ഹണ്ടിങ്ങിന് പോകുന്ന ആളാണ് ഈ ഇരിക്കുന്നത്. നോവൽ അച്ചായൻ അച്ചാനാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അച്ചാ എത്ര വർഷം ഇവിടെ വന്നിട്ട്? ഞാൻ ഫ്ലോറിഡ വന്നിട്ട് അല്ലേ, അമേരിക്ക വന്നിട്ട് ഇപ്പം 2007 വന്നാണ്. പത്ത് പതിനാല് വർഷം. ഇവിടെ വന്നപ്പം തൊട്ട് ഹണ്ടിങ് പോകാറുണ്ടോ? അല്ലോ, നാട്ടിൽ ഹണ്ടിങ് പരിപാടി ഉണ്ടായിരുന്നു? നാട്ടിൽ ഹണ്ടിങ് ആയിട്ടില്ല, പക്ഷേ ഇൻട്രസ്റ്റ് ആയിരുന്നു. എൻ്റെ ഫാമിലിയിൽ പലർക്കും തോക്കൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ഞങ്ങൾ അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ട്രക്കിങ്ങിനൊക്കെ പോകാറുണ്ടായിരുന്നു, ക്യാമ്പിങ് കാടിനുള്ളിൽ ക്യാമ്പിങ്ങിനൊക്കെ. അന്നൊക്കെ ഫ്രീ ആയിട്ട് നാട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്താണ് നിലമ്പൂർ ഫോറസ്റ്റ്. അപ്പോൾ അതിനുള്ളിൽ ഒരു നമ്മുടെ ട്രോപ്പിക്കൽ, ഒരു ടിപ്പിക്കൽ ട്രോപ്പിക്കൽ ഫോറസ്റ്റ് ആണത്. അപ്പം ഇവിടെ ഇവിടെ വന്നിട്ട് ഹണ്ടിങ്ങിന് പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ ഹണ്ടിങ്? ഇവിടെ ഇവിടുത്തെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ്? നാട്ടിലെ ഭയങ്കര റൂൾസ് റെഗുലേഷൻ ഒക്കെ വെച്ചും റൂൾസ്. ഇവിടെ ഇവിടെ ഇവിടെയാണ് ഹണ്ടിങ് ലീഗൽ. നാട്ടിൽ ഹണ്ടിങ് ലീഗൽ അല്ല, ഇല്ലീഗൽ. ഓക്കെ. പക്ഷേങ്കിൽ നാട്ടിലിപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഹണ്ടിങ് ലീഗലായിട്ട് വരികയാണെങ്കിൽ നാട്ടിലെ ഹണ്ടിങ്ങിൽ അത്രയും ഒരു ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള സംഭവത്തിന് ഏഴായാലൊക്കെ പോലും നമുക്ക് ഇവിടെ ഹണ്ടിങ് ഇല്ല. ഇവിടെ എല്ലാത്തിനും അതിൻ്റെ സൗകര്യങ്ങളുണ്ട്, സിസ്റ്റം ഉണ്ട്. എല്ലാ സിസ്റ്റമാറ്റിക്കാണ്, ഗവൺമെൻറ് റെഗുലേഷൻസ് ഉണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ ഗവൺമെന്റ് ചെയ്തു തരും, നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. ഞങ്ങൾ എക്സാമ്പിൾ, ഇവിടെ ഞങ്ങളൊരു പബ്ലിക് ലാൻഡ് ഹണ്ടിങ്ങിന് പോയിട്ട്, അത് 55,000 ഏക്കർ സ്ഥലമുള്ളൊരു ഒരു വലിയൊരു ഏരിയ. അവിടെ പോയിട്ട് ഞങ്ങളുടെ വണ്ടി കുടുങ്ങി, വണ്ടി അവിടെ ചെളിയിൽ പതഞ്ഞ് പോയി കുടുങ്ങി പോയി. രാത്രിയായി, ഞങ്ങൾ വിളിച്ച് ഫോണിന് റേഞ്ചിലായി, പക്ഷേ 911 വിളിച്ച് പറഞ്ഞ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഞങ്ങളെ വന്ന് രക്ഷപ്പെട്ടു, ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചു. ഞങ്ങൾ എവിടെയാണ് അവർക്ക് അറിയത്തില്ല. അങ്ങനെ അവർ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ച് ഞങ്ങളുടെ വണ്ടി അവിടെ നിന്ന് പുള്ളി ചെയ്ത് പുറത്തിറക്കി. അവർ ആ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾക്ക് ഏകദേശം 15 കിലോമീറ്ററും പോകണം പുറത്തിറങ്ങുന്നത്. ആ 15 മൈല് ഇവർ ഞങ്ങളെ മുന്നിൽ കൊണ്ടുപോയി, അവർ ഞങ്ങളവരെ ഫോളോ ചെയ്ത് പുറത്ത് വന്ന് അവിടെ വന്നിട്ട് ഇവർ തന്നെ ഞങ്ങളുടെ വണ്ടിയിലുള്ള കംപ്ലീറ്റ് ചെളി പൈപ്പ് വെച്ചിട്ട് വാഷ് ചെയ്ത് കഴുകി ഞങ്ങൾക്ക് എല്ലാ ഹെൽപ്പും ചെയ്തു, ഫുൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് അവർ വിടുന്നത്. അപ്പം ആ ഒരു സിസ്റ്റം, അതെന്ന് വെച്ചാൽ നമ്മളതിന് ചെറിയ പേയ്മെൻ്റ് ആയിരുന്നു, നമ്മൾ ലൈസൻസ് എടുക്കുന്ന ചെറിയ പേയ്മെൻറ്റ് ഉണ്ട്. പക്ഷേ ആ പേയ്മെൻ്റ് എല്ലാം വെച്ചിട്ട് ഇവരെല്ലാ കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും റെഡിയാക്കി തന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാ വർഷവും നമ്മൾ ഈ ഹണ്ടിങ് ലൈസൻസ് സെപ്പറേറ്റ് എടുക്കണ്ടേ? എല്ലാ വർഷം വേണ്ട. നമുക്ക് ഓരോ ഇപ്പം നമ്മൾ ഇപ്പം ഇവിടുത്തെ ഹണ്ടിങ് എന്ന് പറയുമ്പോൾ ടർക്കി ഹണ്ടിങ്, ഹോക്ക് ഹണ്ടിങ്, ഡിയർ ഹണ്ടിങ്, പിന്നെ ബെയറിന് ചുരുങ്ങിയ സമയത്ത് ഇവിടെ ഓപ്പൺ ചെയ്തിരുന്നു. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പം അതിനെല്ലാം നമ്മൾ സീസണൽ സംഭവങ്ങൾ എടുക്കാം. പിന്നെ നമ്മൾ 5 ഇയർ വേണമെങ്കിൽ എടുക്കാം, മൈഗ്രേറ്ററി ബേർഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ 5 ഇയേഴ്സ് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഓരോ ഇയറിൽ നമുക്ക് എടുക്കാം. പക്ഷേ ഹണ്ടിങ് ലൈസൻസ് നമ്മൾ ഒരു പെർമനന്റ് ലൈസൻസ് നമ്മൾ എടുക്കുകയാണ്. പെർമനന്റ് ലൈസൻസ് ആയ ഒരു ലൈക്ക് ഒരു വർഷത്തേക്കാണോ അല്ല അഞ്ച് വർഷത്തേക്ക്, അല്ലെങ്കിൽ നമുക്ക് ലൈഫ് ടൈം കൊടുക്കുന്ന സംഭവങ്ങളുണ്ട്. കുറച്ച് പേയ്മെന്റ് കൂടുതലാണ്, പക്ഷേ നമുക്ക് ബിഗ് ഹണ്ടിങ് എത്ര വർഷമായിട്ട് ഇവിടെ വന്നിട്ട് ചെയ്തിട്ടുണ്ട്? ഞാൻ വന്ന് നെക്സ്റ്റ് ഇയറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തു. 2008 ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഹണ്ട് ചെയ്യുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് മിനിസോട്ടയിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ പുള്ളി ഇവിടെ പോകാൻ പോട്ടപ്പെട്ടുള്ള പയ്യാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ പുള്ളി ഹണ്ടിങ്ങിന് പോകാറുണ്ടായിരുന്നു. അങ്ങനെ പുള്ളി ഒരു ആളെ കോൺടാക്ട് ചെയ്തു, അങ്ങനെ അയാളുടെ കൂട്ടത്തിൽ ഞാൻ പോയി. അങ്ങനെ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ പന്നിയെ പൊട്ടിച്ചു പൊട്ടിച്ചടിച്ച് വലിയ രസമുള്ള ഒരു ഇതില്ല. കാരണം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് റൈഫിള് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ റൈഫിളിൻ്റെ ഒരു പവർ എന്ന് പറയാൻ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമ്മുടെ നാട്ടിൽ ഷോട്ട് ഗണ്ണിൻ്റെ നമ്മളാട്ടിൽ തോട്ടാക്കോൾ എന്ന് പറഞ്ഞ അതിൻ്റെ പവറല്ല, റൈഫിൾ ഭയങ്കര പവർഫുൾ ആണ്. അപ്പോൾ നമുക്ക് ഒരു ലോങ് റേഞ്ച് ഷോട്ട് എടുക്കണമെങ്കിൽ നമുക്ക് റൈഫിൾ ഉള്ളതായിട്ട് ഇവിടെ ഷോട്ട് ഗണ്ണ് ലിമിറ്റഡ് ആണ്. പക്ഷേ ഫാസ്റ്റ് ഷൂട്ടിങ്ങിന് എപ്പോഴും നമ്മൾ ഷോട്ട് ഗണ്ണാണ് ഉപയോഗം. കാരണം നമുക്ക് ലെൻസിൽ കൂടെ നോക്കാനുള്ള സമയം കിട്ടുന്നില്ല, സ്കോപ്പിൽ കൂടെ നോക്കാം. ഫാസ്റ്റ് ഷൂട്ടിങ് റണ്ണിങ് ആണെങ്കിൽ നമുക്ക് ഷോട്ട് ഗണ്ണാണ് എപ്പോഴും എളുപ്പം, പക്ഷേ ഷോർട്ട് റേഞ്ചേ പറ്റുള്ളൂ. അപ്പോൾ ഈ റൈഫിൾ മേടിക്കുന്നതിന് നമ്മൾ പ്രത്യേക അതിൻ്റെ ലൈസൻസ് എടുക്കണം? വേണം. എല്ലാ ഗണ്ണിനും നമുക്കൊരു എന്താ പറയുക, ഈ ആംസ് ആണ് മ്യൂണിസ് കയ്യിൽ വെച്ചും അത് വെക്കുന്നുള്ള ഒരു ലൈസൻസ് എല്ലാം വേണം. അതെ. ഓക്കെ. അപ്പോൾ ഈ ഇപ്പം ഇവിടെ വന്നിട്ട് ഈ ഈ 14 വർഷം എത്രയാണ് ബിഗ് ഹണ്ടിങ്ങിന് പോയിട്ടുണ്ട്? എത്രയാണ് 300 പന്നികളെ ഇവിടെ വെച്ച് കൊന്നിട്ടുണ്ട്? അപ്പൊ ഈ പന്നീരെ കൊണ്ടുവന്ന് അവര് നമുക്ക് ക്ലീൻ ചെയ്ത് തരുമോ, അല്ല നമ്മള് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ക്ലീൻ ചെയ്യണം? ഇത് രണ്ട് സിസ്റ്റം ഉണ്ട് ഇവിടെ. ഒന്ന് നമ്മള് പെയ്ഡ് ഹണ്ടിങ് എന്ന് പറയാം. എന്നുവെച്ചാൽ നമ്മള് പ്രൈവറ്റ് റാഞ്ചിൽ പോയിട്ട് നമ്മൾ അവർക്ക് 10,000 ഏക്കർ കാടുണ്ട്. ഓക്കെ. അപ്പം അവിടെ അവർ പശുവിനെ വളർത്തുന്നു, അതിന് ബാക്കി കുറെ സ്ഥലം കാട് പിടിച്ച് കിടക്കുന്നു. അവിടെ നമുക്ക് ഹണ്ടി അവരുടെ പട്ടികളെ അവർ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ. അവർ വേണേൽ ഗണ്ണ് തരും, അവരുടെ വണ്ടി ഉണ്ട്, അവർ നമ്മൾ കൂടുതൽ ഗൈഡ് ആയിട്ട് ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഹണ്ടിയാണെങ്കിൽ നമുക്ക് അവർ തന്നെ ഇതിൻ്റെ എല്ലാം നമ്മൾ വെടിവെച്ചിട്ടാൽ മാത്രം അവർ തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി അവർ നമുക്ക്. പക്ഷേ അവർക്ക് അതിന് പേയ്മെൻറ്റ് കൊടുക്കും. പേയ്മെൻറ്റ് മീറ്റ് മാത്രമായിട്ട് നമുക്ക് മീറ്റ് മാത്രമേ കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഹോൾ ഹോക്കിനെ കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് വേണ്ടി കൊണ്ടുവരാം, അങ്ങനെ കൊണ്ടുവരാം. അല്ല, അവർ തന്നെ ക്ലീൻ ചെയ്ത് എല്ലാം വേസ്റ്റെല്ലാം കളഞ്ഞ് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് അവർ കൂളറിട്ട് നമുക്ക് തരും. ഇനി മറ്റേ നമ്മൾ പബ്ലിക് ലാൻഡിൽ പോവാണെങ്കിൽ, പബ്ലിക് ലാൻഡ് ഹണ്ടിങ് ആണെങ്കിൽ നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. എവിടുന്നാണെന്ന് അറിയില്ല, എവിടെയാണെങ്കിൽ നമ്മൾ പന്നി പൊട്ടിച്ച് അവിടെ നിന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് കൊണ്ടുവന്ന് വണ്ടിയെ കയറ്റി കൊണ്ടുവന്ന് എവിടെ അവിടെ വെച്ച് ക്ലീൻ ചെയ്യാൻ അങ്ങനെ ചെയ്യാം.
നമുക്ക് ഇപ്പം ഞങ്ങൾ ഇവിടെ പോകുന്ന ഒരു പബ്ലിക് ഹണ്ടിങ് സ്ഥലത്ത് അവിടെ പൈപ്പ് പബ്ലിക് സ്ഥലത്ത് അവിടെ പൈപ്പും നമുക്ക് തൂക്കിയിടാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്. ഗവൺമെന്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ആ സംവിധാനങ്ങളെല്ലാം അവിടെ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് എല്ലാം വാഷ് ചെയ്ത് റെഡിയാക്കി കൂടുതലും അത് പല സ്ഥലങ്ങൾ പല റാഞ്ചുകൾ പല സ്റ്റൈലാണ്. ചിലർ അവിടെ കയറി കയറുന്നതിന് പൈസ ഉണ്ട്. മറ്റ് ചില സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ വെടി വെച്ചാൽ മാത്രം പൈസ കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഫ്രീയാണ്. അപ്പൊ ഇപ്പൊ നമ്മള് പോകുന്ന ആ സ്ഥലത്ത് എങ്ങനെയാ അതിന്റെ ഫീയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? അവിടെ അവര് ഫീ ചാർജ് ചെയ്തിട്ടാണ് നമ്മള് കൊണ്ടുപോകുന്നത്. അവിടെ പ്രൈവറ്റ് റാഞ്ച് ആണ്. അവര് 300,000 ഏക്കേഴ്സ് ആണ് അത്. 300 ഓക്കെ. അപ്പം അവിടെ അവരുടെ ഒരു ഇങ്ങനെ കൊറേ റാഞ്ച് പോലെ പശു വളർത്തലും ബാക്കി എല്ലാം കാടുകൂട്ടി സ്ഥലം. അപ്പൊ നമ്മൾ അവര് നമ്മളുടെ കൂട്ടത്തിൽ വണ്ടി അവരുടെ ഡോഗ്സിനെ നമുക്ക് തരും. അവർ നമ്മുടെ കൂടെ വരും. ഗൈഡായിട്ട് ആളുണ്ടാവും. അപ്പൊ നമുക്ക് അവര് പെട്ടെന്ന് തന്നെ ഡോഗിനെ വിട്ടിട്ട് എവിടെയാണ് പന്നിയുള്ളത് വെച്ച് തള്ളി അവിടെ നമുക്ക് കണ്ടുപിടിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് നമ്മുടെ പന്നി പിടിക്കാനുള്ള ഫുൾ ഡീറ്റെയിൽ കിട്ടിക്കാണുള്ളൂ നിങ്ങൾക്ക് അല്ലേ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പോയാലോ? യാ, തീർച്ചയായിട്ടും. അപ്പം ഹണ്ടിങ് എപ്പോഴും ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഹണ്ടിങ് പോലെ ആയിരിക്കത്തില്ല നെക്സ്റ്റ് ഹണ്ടിങ്. ഹണ്ടിങ് ഈസ് ഓൾവേസ് ഡിഫറെൻറ്റ്. ആൻഡ് നമ്മുടെ ലൈഫിൽ ഓരോ ഹണ്ടിങ് എക്സ്പീരിയൻസും നമ്മളിപ്പോഴും, ഞാനിപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ വരെ കേട്ടിട്ടുള്ള അനുഭവങ്ങൾ ഇപ്പോഴും എനിക്ക് മനസ്സിലുണ്ട്. ഇപ്പം നിങ്ങളാണെങ്കിലും ഒരിക്കൽ ഇന്ന് അല്ലെങ്കിൽ നമ്മൾ പോകാൻ പോകുന്ന ആ സംഭവം ഒരിക്കൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മറക്കില്ല. തീർച്ചയായിട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ഇതൊരു പോകണമെന്ന് ആഗ്രഹിച്ചാൽ ഇതുപോലെ പോകാനും കൊണ്ടുപോകാനും നമുക്ക് ആരുമില്ലായിരുന്നു. അത് നമുക്ക് അറിയാമെങ്കിലും പേടിയാണ്. കാരണം ഇവിടുത്തെ കാരോട് പോകാൻ നമുക്ക് പേടിയാണ്. അപ്പൊ എങ്ങനെയാണ്, അപ്പൊ നമ്മൾ അറിയാവുന്നവരോട് പോകുമ്പോൾ അതല്ലേ നല്ല എക്സ്പീരിയൻസ്? എക്സ്പീരിയൻസ് ഉള്ള ആളോട് പോകുമ്പോഴാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്. തീർച്ചയായിട്ടും കറക്റ്റായിട്ട് അറിയാൻ പറ്റും നമുക്ക് എങ്ങനെയാണ്. തീർച്ചയായിട്ടും അത് ഹണ്ടിങ് ഒരു ഒരു ലൈഫ് ലൈഫ് ടൈം എക്സ്പീരിയൻസ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും നിങ്ങൾ ഇന്ന് നടക്കാൻ പോകുന്ന സംഭവങ്ങൾ ഒരിക്കലും നിങ്ങൾ ലൈഫിൽ മറക്കത്തില്ല. അതെ, അതാണ് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കണ്ടു കേട്ട് പോകുന്നു, പക്ഷേ മറന്നു പോകുമെങ്കിൽ ഈ ഒരു സംഭവം നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന സംഭവം നിങ്ങൾ ലൈഫിൽ ഒരിക്കലും മറക്കില്ല. അതാണ് ഹണ്ടിങ്ങിന്റെ ഒരു ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞത്. അപ്പം ഗൈസ്, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ആ പന്നീനെ വെടിവെക്കാൻ പോയി. രണ്ട് പന്നിയാണ് നമ്മൾ അല്ലേ പ്ലാൻ ചെയ്യുന്നത്. അപ്പം രണ്ട് പന്നി കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. കിട്ടിയാൽ നമുക്ക് വെടിവെച്ച് കൊണ്ടുവന്ന് കറി വെച്ച് കഴിക്കാം. നമ്മൾ വെടിവെക്കാൻ പോകുന്ന തോക്കാണ് ഉന്നം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഫ്ലൈറ്റുകൾ വെടിവെച്ചിടാൻ വേണ്ടി ഉപയോഗിച്ച കാലിബറാണ്. ഇത് റെമിങ്ടൺ 7600 പമ്പ് ആക്ഷൻ റൈഫിൾ. റെമിങ്ടന്റെ 7600 എന്ന സീരീസ് പെട്ട പമ്പ് ആക്ഷൻ റൈഫിളാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മള് സാധാരണ റൈഫിള് ബോൾട്ട് ആക്ഷൻ ആയിരിക്കും. ഇതിന് ഇത് പമ്പ് ആക്ഷൻ ആണ്. പമ്പ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചുതരാം. സോ ഇതിനകത്ത് ഒരെണ്ണം ചേമ്പറിൽ നാലെണ്ണം മാഗസിനിൽ പോകും. അപ്പൊ അഞ്ച് ഷോട്ട് ഡയറക്റ്റ് എടുക്കാം. കണ്ടിന്യൂസ് അഞ്ച് ഷോട്ട് എടുക്കാം. അല്ല, ഇത് ഇത് ഷോർട്ട് ഗൺ. ഇത് ഷോർട്ട് ഗൺ. ഇത് ടർക്കിഷ് മെയ്ഡ് ആണ്. ഡബിൾ ബാരൽ ഷോർട്ട് ഗൺ. ഒറ്റ ഷോട്ട്. യാ, ട്രൈ സ്റ്റാർ എന്ന കമ്പനിയുടെ. ഇതില് നമ്മള് ഡബിൾ, ഇപ്പൊ രണ്ട് ബുള്ളറ്റ് ഇടാം. ഓക്കെ, ഡബിൾ ബാരൽ. ഓ, നമ്മുടെ ആ വലിയ ബുള്ളറ്റ്. ഇത് അപ്പ് ആൻഡ് ഡൗൺ രണ്ട് ബുള്ളറ്റ് നമുക്ക് ഡൗൺ. ഇതിനകത്ത് നമ്മളിപ്പം സാധാരണ പന്നിയൊക്കെ വെടിവെക്കാനായിട്ട് നമ്മൾ സ്ലഗ്ഗാണ് ഉപയോഗിക്കുക. സ്ലഗ് എന്ന് പറയുമ്പോൾ ഒറ്റയുണ്ട്. ഇത് ചെറുതാണ്. ഇത് ഈ ബേർഡ് ഹണ്ടിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതുപോലത്തെ രണ്ടെണ്ണം ഇട്ടിട്ട് നമ്മൾ ഇത് മുകളിലേക്ക് ഇത് കിട്ടാൻ, ഇത് സേഫ്റ്റി ഇതാണ്. ഇത് മുകളിലേക്ക് ഇട്ടാൽ ഫയറാണ്. അങ്ങനെ മുകളിൽ ഇട്ടാൽ വെടി പൊട്ടും.
ഇതിപ്പം ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഗണ്ണില് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഡബിൾ ബാരൽ ഗണ്ണില് നമ്മളൊരു വെടി വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് വീണ്ടും അത് പുഷ് ചെയ്ത് കൊത്തി വലിച്ചു വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിലങ്ങനെ വേണ്ട, ഓട്ടോമാറ്റിക് ആയിട്ട് രണ്ടാമത് പ്രസ് ചെയ്ത് രണ്ടാമത്തെ വെടി ഓട്ടോമാറ്റിക്, സെമി ഓട്ടോമാറ്റിക് പോലെ. മാഷ് എത്ര ഗണ്ണ് എടുക്കുന്നു ഇതിനകത്ത് നിന്ന്? മൂന്ന് ഗണ്ണ്. മൂന്ന് ഗണ്ണ് കൊണ്ടുവന്നു. മെയിൻ ആളാണ് ഹണ്ടിംഗ് ഗായാണ് അറിയിക്കുന്നത്. Finish him. Shoot him in the shoulder. You gotta shoot him. You can't let him run off or he's gonna get away. Shoot him. He's hiding over there. Guys, ഞങ്ങളെ പന്നീനെ ഫൈൻഡ് ഔട്ട് ചെയ്തു. അവൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്.
He's down. He's down. Yeah, good job, man. Thank you. Thank you. Oh, yeah, yeah. And why aren't you on them? Yeah, I didn't take a chance, you know. Yeah. The first one I took a chance to do a shot. Ooh. Oh, after the short and the warm, what the boil? Yeah. And why the lamp? Correct. Correct. Is it a regular? It's 100 pounds in the bowl. 100 pounds, yeah. Hello, Italy. Oh, sorry. Well, I wonder why I did you want to go on the jam with you. I'm going to work in the attitude with you. Oh, baby, and there, no, yeah, no, I'm not feeling so. Oh, my God. I have like six or eight. I'm going to clean it. Thank you.
ഗൈസ് അപ്പോൾ നമ്മൾ വെടിവെച്ച് കൊന്ന പന്നിനെ ക്ലീൻ ചെയ്യണം ഓ അതിന്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാ നോക്ക് മനുഷ്യ പഠിപ്പിക്കാടാ ഏയ് am I just quartering these hogs quartering them yeah okay. So he got the first shot on the leg ഭയങ്കര കട്ടിയാ കൊണ്ടുകൊണ്ട് ഞാൻ അതിൻ്റെ എടുത്തോളാം മറ്റേത് വരുന്നു ഇതിൻ്റെ വയറ്റിൽ കുഞ്ഞുങ്ങളുണ്ടേ ഏതാ ഇതിൻ്റെ വയറ്റിൽ ഇതിൻ്റെ ആ മറ്റേ ഇരുന്നു മറ്റേ ആണല്ലേ നമ്മുടെ ഹണ്ടിങ് ഇന്നത്തെ കൊള്ളായിരുന്നു നീ എത്രാമത്തോണ ഇവിടെ വരുന്നത് ഞാനിപ്പോ ഒരു ആറാമത്തെ പ്രാവശ്യമായിരിക്കും ആണോ ഹണ്ടിങ് ആണ് എല്ലാ തവണ വരുമ്പോ ഇങ്ങനെ ജസ്റ്റ് അവിടെ തുടർന്ന് അടിച്ചു വീഴ്ത്താണ് സാധാരണ രണ്ട് മൂന്നെണ്ണത്തിനെ വരെ പിടിക്കും കുളുക്കൂക്ക് നീ ആണോ കുറച്ചൊക്കെ ഇവിടെ ഉണ്ടാക്കാറുണ്ട് ബാക്കിയെല്ലാരും സ്റ്റൈലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഫ്രീസ് ചെയ്ത് കൊണ്ടുപോകും ഫ്രീസ് ചെയ്ത് കൊണ്ടുപോകും നീ റിബ്സ് ഒക്കെ എന്നെ ചെയ്യുന്ന നേരം അതും ഇതോടെ ഫ്രീസ് ചെയ്ത് എല്ലാം കൊണ്ടുപോയി കുക്കിംഗ് നീ ആണോ ഇന്നത്തെ കോട്ടയം സ്റ്റൈലാണോ കോട്ടയം സ്റ്റൈൽ സാധാരണ നമ്മുടെ എന്നാ പറയാ പന്നി വളർത്തോ പന്നി ഡ്രൈ ഡ്രൈ ഫ്രൈ അത് തന്നെ അതിന്റെ പന്നിയിലൂടെ നമ്മൾ കഴിക്കുന്നതാ കപ്പയായിരിക്കും കപ്പയും പിന്നെ എന്നാ കപ്പയും പൊറോട്ട കിട്ടോ പൊറോട്ട ആണെങ്കിൽ പൊറോട്ട നമുക്ക് നോക്കാം ഉണ്ടോ നമ്മള് പിടിച്ചോണ്ട് വന്ന പന്നിനെ കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് നല്ല മസാല ഒക്കെ പരട്ടി ഇനി നമ്മളിവിനെ നമ്മള് കുക്ക് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോവാണ് അതിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രഷ് കരിയാപ്പില ഒക്കെ ഇട്ട് മസാല ഇപ്പൊ